ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. രാവിലെ ഭയങ്കര വെയിലായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്ത് എങ്ങനെ ഉണ്ടാവും ഗൈസ്? അങ്ങനത്തെ ഒരു ദിവസമാണ് നോക്കാം. ഓൾമോസ്റ്റ് എന്താ പറയുക, നല്ല ആകാശം തെളിഞ്ഞിട്ടുണ്ട്. പണ്ട് എന്താ പറയുക, മഴ പെയ്ത വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്? അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് ഭയങ്കര ബോറടിയായിരുന്നു. പിന്നെ നോക്കിയില്ല, കുട എടുത്ത് വെളിയിറങ്ങി വ്ളോഗ് ഇടുന്ന വിചാരിച്ച്. സോ അതാണ് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കണം. ഓക്കെ, ആൾമോസ്റ്റ് കണ്ട ഗൈസ്, എവിടെ നിന്നൊക്കെ വെള്ളം വരുന്നല്ലോ. കണ്ട പാഞ്ഞു ഒരുക്കി താഴ്ന്നു വീഴുന്ന ദാറ്റ്സ് മൈ ക്രേസി ഗൈസ്. ഓക്കെ, ഓൾമോസ്റ്റ് അങ്ങനെ ഒരു മഴ കഴിഞ്ഞ് തോന്നി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ, സബ്സ്ക്രൈബ് ഗൈസ്.